7. പൊരുളധികാരം. കണ്ണാടിയിൽ ഞാൻ നോക്കി നിന്നു. മഷിക്കുപ്പി താഴെ വീണു പൊട്ടി സിമന്റിൽ മേഘങ്ങളുടെ ആവിർഭാവം നിറയ്ക്കുന്ന വൃത്തികെട്ട നിമിഷം പുകയുന്നു. മദ്യം കഴിച്ച് വിയർത്തു കുളിച്ച് രാത്രിയിൽ കൊതുകുകടിയേറ്റ് കിടക്കുമ്പോൾ ഫ്ലാറ്റിൽ പെട്ടെന്ന് സമാധാനം പോലെ കറണ്ട് പ്രത്യക്ഷപ്പെട്ടു. കറണ്ടാണ് ദൈവം. ബൾബും ഫാനും മായാവിഭ്രമം. മുറ്റത്ത് തകർന്ന പഴയ ജലധാരായന്ത്രം. ഹൈവേയിൽ നിന്ന് കുണ്ടും കുഴിയും താണ്ടി യാത്രകളുടെ ആക്സിലൊടിച്ചുകൊണ്ട് ഹൈവേയിൽ എത്തിച്ചേരുന്ന ജീവിതം. മനോരോഗം കൊണ്ട് കണ്ണുനീർ വാർക്കുന്ന അസഹ്യമായ ത്യാഗത്തിൻ്റെ വൃത്തികെട്ട പ്രണയം. ട്രാഫിക് ദ്വീപ്. ഓരോ തിരമാലയും ഓരോ ചാക്ക് ഉടഞ്ഞ കണ്ണാടിച്ചില്ല്. അധിനിവേശം. UN പോയി കൃഷ്ണൻകുട്ടി ഗീത ഉപദേശിച്ചു. 19-ാം അധ്യായത്തെ പേടിച്ച് 18 അക്ഷൗഹിണി തോറ്റു പിൻവാങ്ങി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ രാധ വിസകളെ സ്വപ്നം കണ്ട് ക്ഷീണിച്ചു. ദൗർഭാഗ്യം ജീവിതത്തിൽ തിളങ്ങുന്നു. കാൽ തകർന്ന ഓട്ടക്കാരനൊപ്പം സന്ധ്യയുടെ അവസാന പന്തവും കുത്തിക്കെടുത്തി കറുത്ത ഉൽപ്രേക്ഷ പോലെ രാത്രി. അന്തരീക്ഷം നിറയെ റബ്ബർ കത്തും മണം. ടാറിൻ്റെ പുതപ്പ് വലിച്ചു മൂടിയ ശരീരങ്ങൾ. സ്പിരിറ്റിൽ മുങ്ങിക്കിടക്കുന്ന ആദ്യ ഭ്രൂണം ഗാലറികളിലേക്ക് ഉറ്റുനോക്കുന്നു. കാഴ്ചകളിൽ നീളെ അഭിസരണങ്ങളുടെ പുളിരസത്തിൽ തയ്യാർ ചെയ്ത ജീവിതങ്ങൾ. മൂലകളിൽ അസ്ഥികൂടങ്ങളുടെ ചിരി. കലണ്ടറിന് തീ കൊടുത്തുകൊണ്ട് തീന്മേശ തീറ്റകളെ അഭിനയിക്കുന്ന ഒരു സിനിമ. കണ്ണാടിയുടെ വൃക്ഷങ്ങളിൽ ചുറ്റിവന്ന് ഒരു സർപ്പം ബിംബം എടുത്തു നീട്ടുന്നു. പിന്നിൽ നിന്ന് പ്രകാശം കടന്നു വരുന്നു. പുല്ലൊതുക്കുന്ന പട്ടിയെപ്പോലെ ഒരു പാപം മുളഞ്ഞു കിടന്ന് ഉറങ്ങി നീങ്ങുന്നു. കണ്ണാടിയിൽ ഞാൻ നോക്കി നിന്നു. മണ്ണിനുള്ളിലേക്ക് നടന്നു പോകാം. ഓ, അവിചാരിതമായി പാറ അലിയുന്നു. ഖനികളുടെ ആത്മാവിൽ കടന്നു ചെന്ന് വർത്തുള പഥങ്ങളിൽ നേരുരയ്ക്കുന്നു. സമുദ്രത്തിനടിയിലെ സങ്കടം തേടി ജലത്തിൽ സൂര്യനെപ്പോലെ താഴുന്നു. ഭ്രൂണത്തെപ്പോലെ സ്പിരിറ്റിൽ പാടുന്നു. ഫോർമലിൻ നിറഞ്ഞ ഹൃദയം പിളർന്ന് ഏകാന്തത വിരൽ തുമ്പനക്കുന്നു. രക്തം നെറുകയിൽ മുട്ടി നോക്കുന്നു. ഹൈവേക്കരികിലെ ട്രാഫിക് സിഗ്നൽ കണ്ട് ഹൃദയസ്തംഭനം ഒഴിവാകുന്നു. അറക്കപ്പൊടിയിൽ കിടന്ന് എനിക്കൊരു വനം ലഭിച്ചു. നദികൾ രക്തം ചിന്തി. കടൽഭിത്തിയിൽ ആവർത്തിക്കും പോരുകൾ. ഉണക്കമീനിൽ ഉപ്പധികം എന്ന് നഗരപാലകർ ചൂളം അടിച്ചു. ഒരു കുയിലിൻ്റെ പിൻപേ ഞാൻ പാഞ്ഞുപോയി. കരിചൂടിയ കണ്ണാടിയിലെ നിഴൽ പോലെ ജീവിതം അനാഥമായി. അപ്പോൾ പിൻഭിത്തി തകർത്തുകൊണ്ട് ചിന്തകൾ പോലെ നഗ്നമായ 2 കൈകൾ പാകമായി പിളർന്ന ഒരു മാതളപ്പഴം നീട്ടിക്കാണിച്ചു. സൗധങ്ങളുടെ മൂലക്കല്ലായി നിക്ഷേപിച്ച പ്രണയം മുക്തമായി മുറിയിൽ ഒഴുകി തളം കിട്ടി. മൃഗസഞ്ചയം അതു പാനം ചെയ്ത് വനത്തിൽ പോയി ഉറങ്ങിക്കിടന്നു. പക്ഷികൾ അതിൽ കുളിച്ചു. ഒരു പൊന്മാൻ അതിനരികെ മുട്ടയിട്ടു. കുഞ്ഞുങ്ങൾ പറന്നു. അവരോടൊപ്പം വനത്തിൽ ഞാൻ എൻ്റെ പ്രണയം തിരഞ്ഞു. അതാണു ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചു. പിന്നെ തെറ്റാതെ ധരിച്ചു. ജ്വാലകളുടെ നഗ്നപാണികളിൽ കാട്ടുതീക്കൊള്ളിയെടുത്ത് ഉയർത്തി പ്രണയം അണഞ്ഞു പോകുന്ന വെട്ടം കണ്ണാടിയിൽ കണ്ടു. കണ്ണാടിയിൽ ഞാൻ നോക്കി നിന്നു. കണ്ണാടികളുടെ മാംസത്തിൽ നഖം പോലെ നിഴലുകൾ താഴ്ന്നു കയറുന്നു. രക്തങ്ങൾ തീർത്ഥാടനം നടത്തുന്നു. ഒരു വ്യാപാര ചരക്കാണ് ജീവിതം. പ്രവാസികളുടെ ഭക്തിയിൽ
മടിശീല കിലുക്കുകയാണ് കാലരഹസ്യങ്ങൾ. എല്ലുകളിൽ മുറുകിയ ഞരമ്പുകൾ കച്ചവടത്തിന് കൂടാരമൊരുക്കുന്നു. സാർത്ഥവാഹക സംഘത്തിൽ വിശ്വാസം നുഴഞ്ഞുകയറുന്നു. ലാഭനഷ്ടക്കണക്കിൽ ഏകാകികൾ ഉപേക്ഷിക്കപ്പെടുന്നു. ജന്മാന്തരങ്ങൾ സംഘം ചേരുന്നു. കൈപ്പിടിയിൽ മുഷിഞ്ഞ വസ്ത്രം, തോളിൽ ശവക്കച്ചകൾ, ഗന്ധകം മണക്കുന്ന ചുംബനം, പ്രാചീന വ്യാപാരത്തിൻ്റെ കടൽ ചുരുക്ക്. അധികാരി പുസ്തകം അടയ്ക്കുന്നു. നാം കരയുമ്പോൾ സമൂഹം വസ്ത്രം ഉരിയുന്നു. സംഘബോധങ്ങൾ അഭയാർത്ഥികളായ കർമ്മങ്ങളുടെ നഗ്നതയെ പ്രദർശിപ്പിക്കുന്നു. നാം ചിരിക്കുമ്പോൾ ഒരു വർഗം വസ്ത്രം ധരിക്കുന്നു. അനേകം കാലങ്ങളിൽ അഭയാർത്ഥികളായ കർമ്മങ്ങളെ വസ്ത്രം ഉടുപ്പിച്ച് പ്രദർശിപ്പിക്കുന്നു. വാക്കുകളും അലങ്കാരങ്ങളും ഭാഷയും തകർന്നു പോകുന്നു. വിലപിക്കുമ്പോൾ നാം മാത്രമല്ല, അനേകം കർമ്മങ്ങളും നമ്മോട് ചേരുന്നു. ചിരിയും കരച്ചിലും തമ്മിൽ വലിയ വ്യത്യാസമില്ല. രണ്ടിലും തൊള്ള തുറന്നിരിക്കും. ശബ്ദവും പുറത്തു വരില്ല. രണ്ടിറ്റ് കണ്ണുനീർ പതുക്കെ പുറത്തു വരും. ചാക്കപ്പന്റെ പെങ്ങൾ അവൻ ഉപദേശിച്ചത് രണ്ടിറ്റ് മൂത്രമെന്ന് പറഞ്ഞത് പറയാൻ അധികാരമുള്ളവനാണ്. ഇപ്പോൾ എനിക്ക് കണ്ണാടി നോക്കുവാൻ പേടിയാണ്. പുഴയുടെ മാംസത്തിലൂടെ വിധി നിന്റെ സ്വാതന്ത്ര്യം പറക്കുകയില്ല. പാരതന്ത്ര്യം മാനികൾക്ക് ജീവനേക്കാൾ പ്രിയങ്കരം.